ഹൈ ഫ്രണ്ട്സ്, ലോഗോസ് ക്വിസ് 2022 ഇതിൻ്റെ രൂപതാതല പരീക്ഷകൾ ഈ മാസം 25-ാം തീയതി ഞായറാഴ്ച ആണ് നടക്കുന്നത്. ഇതിൻ്റെ സിലബസിൽ നിന്നുമുള്ള പ്രഭാഷകൻ 23-ാം അധ്യായം മുതൽ 26-ാം അധ്യായം വരെ 4 അധ്യായങ്ങളിലെ മോഡൽ ചോദ്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 30 ചോദ്യങ്ങൾ വീതം 4 ഭാഗങ്ങളായിട്ടായിരിക്കും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുക. ഇതിൻ്റെ 1-ാമത്തെ ഭാഗമാണ് ഇത്. ചോദ്യം 1, പ്രഭാഷകൻ്റെ 23-ാം അധ്യായത്തിൽ എന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്? ഉത്തരം, ആത്മ നിയന്ത്രണത്തിനു വേണ്ടി. ചോദ്യം 2, വിവേകപൂർണമായ നിയന്ത്രണം എന്തിന് ഉണ്ടായിരുന്നുവെങ്കിൽ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം, വികാരങ്ങൾക്ക്. ചോദ്യം 3, ആരുടെ നാമമാണ് വെറുതെ ഉരുവിടരുതെന്ന് പറയുന്നത്? ഉത്തരം, പരിശുദ്ധൻ്റെ. ചോദ്യം 4, വലിയവരോടുകൂടി ആയിരിക്കുമ്പോൾ ആരെ അനുസ്മരിക്കുവാനാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം, മാതാപിതാക്കന്മാരെ. ചോദ്യം 5, അഗ്നി ദഹിക്കുന്നതുവരെ അതിൽ നിന്നും സ്വതന്ത്രനാവുകയില്ല എന്ന് പറയുന്നത് ആരാണ്? ഉത്തരം, ഭോഗാസക്തിക്ക് അടിമപ്പെടുന്നവർ. ചോദ്യം 6, വിവാഹ ഉടമ്പടി ലംഘിക്കുന്നവൻ ഭയപ്പെടുന്നത് ആരെ മാത്രമാണ്? ഉത്തരം, മനുഷ്യനെ. ചോദ്യം 7, ജ്ഞാനം മഹത്വമാർജിക്കുന്നു എന്ന് പറയുന്നത് എവിടെയാണ്? ഉത്തരം, തൻ്റെ ജനത്തിൻ്റെ മധ്യത്തിൽ. ചോദ്യം 8, ജ്ഞാനം ആരിൽ വാസമുറപ്പിക്കുവാനാണ് സൃഷ്ടാവ് പറഞ്ഞത്? ഉത്തരം, യാക്കോബിൽ. ചോദ്യം 9, എൻഗേദിയിലെ ഈന്തപ്പന പോലെയും ജെറിക്കോയിലെ പനിനീർ ചെടി പോലെയും ജ്ഞാനം എന്തു ചെയ്തുവെന്നാണ് 24:14 പറയുന്നത്? ഉത്തരം, വളർന്നു. ചോദ്യം 10, ഏത് ചെടി പോലെയാണ് ജ്ഞാനം തൻ്റെ മുകുളങ്ങൾക്ക് സൗന്ദര്യം പകർന്നത്? ഉത്തരം, മുന്തിരിച്ചെടി പോലെ. ചോദ്യം 11, മോശ നമുക്ക് കൽപ്പിച്ച് നൽകിയ നിയമം ഏതാണ്? ഉത്തരം, അത്യുന്നത ദൈവത്തിൻ്റെ ഉടമ്പടി ഗ്രന്ഥം. ചോദ്യം 12, ജ്ഞാനത്തിൻ്റെ ആഴം അളക്കുകയില്ല എന്ന് പറയുന്നത് ആര്? ജ്ഞാനത്തിൻ്റെ ആഴം അളക്കുകയില്ല എന്ന് പറയുന്നത് ആര്? ഉത്തരം, അവസാനത്തെ മനുഷ്യൻ. ചോദ്യം 13, മരണതുല്യമായ ശബദം ആരുടെ ഇടയിൽ ഒരിക്കലും ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് പറയുന്നത്? ഉത്തരം, യാക്കോബിൻ്റെ സന്തതികളുടെ ഇടയിൽ. ചോദ്യം 14, കർത്തൃഭയത്തേക്കാൾ ശ്രേഷ്ഠമോ കർത്താവിൻ്റെ കൽപ്പന അനുസരിക്കുമ്പോൾ മധുരമോ ആയി മറ്റൊന്നില്ലെന്ന് പറയുന്നത് എന്താണ്? കർത്തൃഭയത്തേക്കാൾ ശ്രേഷ്ഠമോ കർത്താവിൻ്റെ കൽപ്പന അനുസരിക്കുന്നതിനേക്കാൾ മധുരമോ ആയി മറ്റൊന്നില്ല എന്ന് പറയുന്നത് എന്താണ്? ഉത്തരം, വേശ്യയെ അതിജീവിക്കുന്നവർ. ചോദ്യം 15, കർത്താവിൻ്റെയും മനുഷ്യരുടെയും ദൃഷ്ടിയിൽ മനോഹരമാണെന്ന് പറയുന്നത് എത്ര കാര്യങ്ങളാണ്? പ്രഭാഷകൻ 25:1. ഉത്തരം, 3 കാര്യങ്ങൾ. ചോദ്യം 16, യൗവനത്തിൽ സമ്പാദിക്കാൻ കഴിയാത്ത നിനക്ക് എപ്പോൾ എന്ത് നേടുവാൻ കഴിയുമെന്നാണ് പ്രഭാഷകൻ ചോദിക്കുന്നത്? ഉത്തരം, വാർദ്ധക്യത്തിൽ. ചോദ്യം 17, എത്ര ചിന്തകൾ കൊണ്ടാണ് പ്രഭാഷകൻ തൻ്റെ ഹൃദയത്തെ പ്രമോദിപ്പിച്ചു എന്ന് പറയുന്നത്? ഉത്തരം, 9 ചിന്തകൾ. ചോദ്യം 18, ആരുടെ കുടിലതയെപ്പറ്റിയാണ് പ്രഭാഷകൻ 25:13 പറയുന്നത്? ഉത്തരം, ഭാര്യയുടെ. ചോദ്യം 19, ശാന്തനായ ഭർത്താവ് വായാടിയായ ഭാര്യയോടുകൂടി ജീവിക്കുന്നത് എന്തുപോലെയാണെന്നാണ് പറയുന്നത്? ഉത്തരം, വൃദ്ധൻ മണൽക്കുന്ന് കയറുന്നതുപോലെ. ചോദ്യം 20, ആരാണ് ഭർത്താവിൻ്റെ കൈകൾക്ക് തളർച്ചയും കാലുകൾക്ക് ദൗർബല്യവും വരുത്തുന്നത്? ഉത്തരം, ഭർത്താവിനെ പ്രീതിപ്പെടുത്താത്ത ഭാര്യ. ചോദ്യം 21, ദുഷ്ടയായ സ്ത്രീ നിന്റെ വരുതിയിൽ നിലനിൽക്കുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നാണ് പ്രഭാഷകൻ 25:26 പറയുന്നത്? ഉത്തരം, ബന്ധം വിടർത്തുക. ചോദ്യം 22, ഉത്തമയായ ഭാര്യ ഉള്ളവനെ പ്രഭാഷകൻ വിശേഷിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഉത്തരം, ഭാഗ്യവാൻ. ഉത്തമയായ ഭാര്യയുള്ളവനെ ഭാഗ്യവാൻ എന്നാണ് പ്രഭാഷകൻ 26:1 പറയുന്നത്. ചോദ്യം 23, ഉത്തമയായ ഭാര്യയുള്ളവൻ എങ്ങനെയായിരുന്നാലും അവൻ്റെ ഹൃദയം സന്തുഷ്ടവും അവൻ്റെ മുഖം സദാ പ്രസന്നവുമായിരിക്കും. ഇങ്ങനെയുള്ളവർ എങ്ങനെയായിരുന്നാലും, അതായത് ധനവാനോ ദരിദ്രനോ ആയിരുന്നാലും, ഉത്തമയായ ഭാര്യയുള്ളവൻ ധനവാനോ ദരിദ്രനോ ആയിരുന്നാലും അവൻ്റെ ഹൃദയം സന്തുഷ്ടവും അവൻ്റെ മുഖം സദാപ്രസന്നവുമായിരിക്കും. ചോദ്യം 24, പ്രഭാഷകൻ 26:6 പ്രകാരം ഹൃദയവേദനയും ദുഃഖവും ഉണ്ടാക്കുന്നു എന്ന് പറയുന്നത് ആർക്കാണ്? ഉത്തരം, മറ്റൊരുവളിൽ ഭാര്യയ്ക്ക് തോന്നുന്ന അസൂയ.
മറ്റൊരു വളിൽ ഭാര്യയ്ക്ക് തോന്നുന്ന അസൂയ ഹൃദയവേദനയും ദുഃഖവും ഉണ്ടാക്കുന്നു. അവളുടെ വാക് പ്രകാരം അത് പരസ്യമാക്കുന്നു. ചോദ്യം 25. ദുഷ്ടയായ ഭാര്യയെ സ്വീകരിക്കുന്നത് എന്തുപോലെയാണെന്നാണ് പറയുന്നത്? പ്രഭാഷകൻ 26:7. ഉത്തരം: തേളിനെ പിടിക്കുന്നത് പോലെയാണ്. ചോദ്യം 26. കാമാർത്ഥമായ കടാക്ഷത്തിലൂടെ ആരെ തിരിച്ചറിയാമെന്നാണ് പ്രഭാഷകൻ 26:9 പറയുന്നത്? ഉത്തരം: സ്വൈരിണിയായ ഭാര്യയെ. ചോദ്യം 27. ദുശാട്ടിക്കാരിയായ പുത്രിയെ കർശനമായി നിയന്ത്രിക്കുക എന്ന് പറയുന്നത് എന്താണ്? ഉത്തരം: സ്വാതന്ത്ര്യം അവൾ ദുരുപയോഗപ്പെടുത്താം എന്നതിനാൽ. ചോദ്യം 28. ആരെയാണ് സകലരും വിവേകമതിയായി കാണുന്നത്? പ്രഭാഷകൻ 26:26. ഉത്തരം: ഭർത്താവിനെ ബഹുമാനിക്കുന്ന ഭാര്യയെ. ചോദ്യം 29. മിതഭാഷിണിയായ ഭാര്യയെ എന്തായിട്ടാണ് പ്രഭാഷകൻ 26:14 പറഞ്ഞിട്ടുള്ളത്? ഉത്തരം: കർത്താവിൻ്റെ ദാനം. ചോദ്യം 30. ധിക്കാരിണിയായ ഭാര്യയെ എന്തിനോടാണ് സദൃശപ്പെടുത്തിയിരിക്കുന്നത്? ധിക്കാരിണിയായ ഭാര്യയെ സദൃശപ്പെടുത്തിയിരിക്കുന്നത് ശാവിനോടാണ്. ഇതിൻ്റെ തുടർച്ചയായുള്ള വീഡിയോകൾ ഇനിയും ലഭിക്കുവാൻ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ്.